السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സ്നേഹം ഉള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ സന്തോഷവും അതുപോലെ ദുഃഖവും ഐശ്വര്യവും ദാരിദ്ര്യവും രോഗവും ആരോഗ്യവും ഇതെല്ലാം അല്ലാഹുവിൽ നിന്ന് മാത്രമാണ് ഉണ്ടാകുന്നത്, അല്ലാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ, ചില ആഹ്ലാദങ്ങൾ, ചില നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ, അത് നമുക്ക് പൂർത്തിയായി കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷകരമായ നിമിഷങ്ങൾ വരാൻ പോകുന്നതിൻ്റെ മുമ്പ് ചില അടയാളങ്ങളുണ്ടാകും. ഇതിൻ്റെ മുമ്പ് പ്രവാചകന്മാർക്കും ഈ അടയാളമുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു അടയാളം തന്നെയാണ് ഈ സ്വപ്നം, നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനിക്ക് പലവിധ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. അതിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിജയവും പരാജയവും നിർണയിക്കാൻ സാധിക്കുമായിരുന്നു. രാജ്യത്തിൻ്റെ പരാജയവും വിജയവും അതിൻ്റെ നിർണയിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക എന്നുള്ളത്, അത് ജീവിതത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല അനുഗ്രഹം തരുന്നതിൻ്റെ മുമ്പ് ചില അടയാളമായി വരുന്നു. അതോടൊപ്പം ഒന്നാമത്തെ അടയാളം, രണ്ടാമത് സാധാരണ ഇതിന് മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരു അനുഗ്രഹം, അത് അല്ലാഹുവിനോട് ചോദിക്കാനുള്ള ഒരു സന്മനസ്സ് വരിക എന്നുള്ളത്, ദുആ ചെയ്യാനുള്ള ഒരു സന്മനസ്സ്. ആ അനുഗ്രഹം അല്ലാഹു നമുക്ക് തരാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ അത് ചോദിക്കാനുള്ളൊരു മടി ഉണ്ടാകും. എന്നും ചോദിക്കാനുള്ള സന്മനസ്സ് നമുക്കിങ്ങനെ മനസ്സിൽ ഓടി വരുന്നുണ്ടെങ്കിൽ അല്ലാഹു എന്തോ അനുഗ്രഹം തരാൻ അല്ലാഹു തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് അല്ലാഹുവിനോട് ചോദിക്കുക. അല്ലാഹു പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു ദുആയിലൂടെ അല്ലാഹു പൂർത്തിയാക്കി തരും. അതുപോലെ ഒരു കാരണമില്ലാതെ നമ്മുടെ മനസ്സിന് മൂന്നാമതായി സന്തോഷം വരിക, അതും ഒരു നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു അനുഗ്രഹം കിട്ടുന്നതിൻ്റെ ഒരു അടയാളമാണ്. ചില ആളുകൾ അല്ലെ മരിക്കുന്നതിന് മുമ്പ് ചില മരിക്കുന്നതിൻ്റെ ചില സൂചനകൾ മരിക്കുന്നവർ പറയുന്നുണ്ട്. ഏതവർക്ക് മരിക്കുന്നത് അറിഞ്ഞതുകൊണ്ടല്ല അവർ പറയുന്നത്, അതവരുടെ വാക്കുകളിൽ നിന്ന് ചില വാക്കുകൾ അങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹങ്ങൾ തരാൻ അല്ലാഹു കരുതിയിട്ടുണ്ടെങ്കിൽ, അല്ലാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായി നമുക്ക് കിട്ടും. അതിൻ്റെ പേരിൽ ഒരു വിഭാഗം ജനങ്ങൾ ഒരുമിച്ച് കൂടി ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കാര്യം കൊടുക്കണമെന്ന് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അല്ലാഹുവിൻ്റെ ഏകർ അവിടെ ഇല്ല എങ്കിൽ അത് അവരെ കൊണ്ട് കൊടുക്കാൻ സാധ്യമല്ല. ഇനി ഒരാൾ അവനെന്തും കൊടുക്കാൻ പാടില്ല, അവനെ ഒറ്റപ്പെടുത്തണമെന്ന രീതിയിലാണ് എല്ലാവരുടെ ആലോചന. എന്നാൽ അല്ലാഹുവിൻ്റെ തീരുമാനം അവനെ വിജയിപ്പിക്കണമെന്നെങ്കിൽ അത് നടന്നിരിക്കും, അതിനാർക്കും തടയാൻ സാധ്യമില്ല. അല്ലാഹു ഒരു ഖളാഇനെ തടയാനോ അല്ല നൽകുന്നതിനെ തടയാനോ ഒരിക്കലും ഒരാൾക്കും സാധ്യമല്ല. എല്ലാ തരുന്നത് അല്ലാഹുവിൻ്റെ ഭാഗത്തു നിന്നിട്ടാണ്. അതുകൊണ്ട് അതെല്ലാം അസൂയപ്പെടുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വരുമ്പോൾ എന്തോ ഒരു ശുഭലക്ഷണമുള്ളതിൻ്റെ അടയാളമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.